ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സാധാ പ്ലംബിംഗ് വർക്കിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഇതിൽ മുകളിലത്തെ ലൈൻ കോൾഡ് വാട്ടറിൻ്റെയും അടിയിലത്തെ ഹോട്ട് വാട്ടറിൻ്റെയാണ് വരുന്നത്. ഇവിടെ നമുക്ക് ഡൈവേർട്ടറല്ല, സാധാ 2 ടാപ്പാണ് വരുന്നത്. അതുപോലെ മുകളിലൊരു ഹെഡ് ഷവർ വരുന്നുണ്ട്. ടാപ്പിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിന് 75 സെൻറ്റിമീറ്ററിലാണ്. സെൻട്രൽ സിംഗിൾ പീസ് ക്ലോസറ്റും അറ്റത്ത് വാഷ് ബേസിനാണ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ പ്ലംബിങ് കഴിഞ്ഞിട്ടുള്ള എങ്ങനെയാണെന്ന് നോക്കാം. 3/4 ഇഞ്ച് CPVC SDR 11 ഇട്ടിട്ടാണ് ബാത്റൂമിലെ പ്ലംബിംഗ് വർക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഷവർ കോക്കിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിന് 120 സെൻറ്റിമീറ്റർ. ഇവിടെയാണ് നമുക്ക് സിംഗിൾ പീസ് ക്ലോസറ്റിൻ്റെ 4 ഇഞ്ച് പൈപ്പ് വരുന്നത്. ക്ലോസറ്റിൻ്റെ റൈറ്റ് സൈഡിൽ ഹെൽത്ത് വാസിറ്റും ലെഫ്റ്റ് സൈഡിൽ ഫ്ലഷ് ടാങ്കിനുള്ള കണക്ഷനാണ് ഇട്ടിട്ടുള്ളത്. ഫ്ലഷ് ടാങ്കിൻ്റെ ഇൻലെറ്റ് ഫിനിഷിംഗ് ഫ്ലോറിന് 10 സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ ഹെൽത്ത് വാസറ്റിൻ്റെ ആംഗിൾ വാൽവിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിന് 55-60 സെൻറ്റിമീറ്ററിൻ്റെ ഉള്ളിലാണ്. ബേസിൻ്റെ ആംഗിൾ വാൽവിൻ്റെ ഹൈറ്റും ഈ സെയിം അളവിൽ തന്നെയാണ് ഇടുന്നത്. ബേസിൻ്റെ വേസ്റ്റ് പൈപ്പിൻ്റെ ഹൈറ്റ് ഫിനിഷിംഗ് ഫ്ലോറിന് 50 സെൻറ്റിമീറ്ററാണ് ഇടുന്നത്. ബാത്റൂമിൻ്റെ റൈറ്റ് സൈഡ് കോർണറിലാണ് നമ്മൾ ട്രാപ്പ് ഇട്ടിട്ടുള്ളത്. ലെഫ്റ്റ് സൈഡിലെ കോർണറിൽ 4 ഇഞ്ച് പൈപ്പ് ക്രോസ് പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അവിടെ ട്രാപ്പ് ഫിറ്റ് സാധിക്കില്ല. ബാത്റൂമിൻ്റെ പുറത്ത് പഴയ പൈപ്പുകൾ നിൽക്കുന്നുണ്ട്. ആ പൈപ്പിലാണ് ഇതുകൊണ്ട് കണക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ പൈപ്പുകളുടെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കില്ല. ബാത്റൂമിലത്തെ എല്ലാ പോയിൻറ്റുകളും ലെവൽ ചെയ്ത് നമ്മൾ സിമെൻറ്റ് വെച്ച് പോയിൻ്റ് ചെയ്യേണ്ടതാണ്. ഷവറിൻ്റെ അടിയിൽ വരുന്ന ടാപ്പ് പോയിൻറ്റിൽ നമുക്ക് വേണമെങ്കിൽ ടെലഫോൺ മിക്സർ ഫിറ്റ് ചെയ്യാവുന്നതാണ്. ആ ടെലഫോൺ മിക്സറിൻ്റെ അളവിനാണ് നമ്മളിത് പോയിൻ്റ് ചെയ്തിട്ടുള്ളത്. സെൻറ്ററിൽ നിന്ന് റൈറ്റിലേക്ക് 3.25 ഇഞ്ചും അതുപോലെ ലെഫ്റ്റിലേക്ക് 3.25 ഇഞ്ച് അളവ് ഇട്ടിട്ടാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഷവറിൻ്റെ ഹൈറ്റ് ഇട്ടിട്ടുള്ളത് 205 സെൻറ്റിമീറ്ററാണ്. 230 സെൻറ്റിമീറ്ററാണ് ഹെഡ് ഷവറിൻ്റെ ഹൈറ്റ് ഇടേണ്ടത്. ഇവിടെ ടൈൽ അതിൻ്റെ മുകളിലേക്ക് ഇല്ലാത്തതുകൊണ്ട് അടിയിൽ നിർത്തിയാൽ മതി എന്നാണ് കസ്റ്റമർ പറഞ്ഞത്. ഇവിടെ എടുത്തിട്ടുള്ള സിംഗിൾ പീസ് ക്ലോസറ്റിൻ്റെ അളവ് വരുന്നത് 120 mm ആണ്, അതായത് 12 സെൻറ്റിമീറ്റർ. അതായത് ടൈൽ വർക്ക് കഴിഞ്ഞാൽ ഭിത്തിയിൽ നിന്ന് 4 ഇഞ്ച് പൈപ്പിൻ്റെ സെൻറ്ററിലേക്കുള്ള മെഷർമെൻറ്റാണ് 12 സെൻറ്റിമീറ്റർ പറയുന്നത്. ഞങ്ങൾ സാധാരണ 4 ഇഞ്ച് പൈപ്പ് പണിയുമ്പോൾ 5 സെൻറ്റിമീറ്റർ കൂടി കൂട്ടിയിട്ടാണ് വെക്കുന്നത്. അതായത് ടൈൽ വർക്ക് കഴിഞ്ഞാൽ ക്ലോസറ്റിൻ്റെ ബാക്കിൽ 3 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഉണ്ടായിരിക്കും. ഈ ഗ്യാപ്പ് ഇടുന്നത് നമുക്ക് ക്ലോസറ്റ് ഫിറ്റ് ചെയ്യുന്നതിനുള്ള എളുപ്പത്തിനും അതുപോലെ ഇതിൻ്റെ ബാക്ക് ഭാഗം ക്ലീനിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ടൈൽ വർക്കിന് മുൻപ് നമ്മൾ ഭിത്തിയിൽ നിന്ന് 4 ഇഞ്ച് പൈപ്പിൻ്റെ സെൻറ്ററിലേക്ക് 17 സെൻറ്റിമീറ്ററാണ് അളവ് വയ്ക്കേണ്ടത്. ബെഡ്റൂമിൻ്റെ ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് 5 സെൻറ്റിമീറ്റർ ഇറങ്ങിയിട്ടാണ് ബാത്റൂമിൻ്റെ ഫിനിഷിംഗ് ഫ്ലോർ വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ സാധാ പ്ലംബിങ്ങിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ഈ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളിലേക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കിനെ ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ചാനലിൽ ഇലക്ട്രിക്കിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകളുടെ വീഡിയോസ് എടുപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.